ഭൂമിയിലേക്കും വെച്ച് മധുരമേറിയ ചുംബനമേതാണ്? ഒരിക്കൽ നീ എന്നെ ഉത്തരം മുട്ടിച്ചു. ഉറക്കിക്കിടത്തിയ കുഞ്ഞിൻ്റെ നിറുകയിൽ അതിനെ ഉണർത്താതെ അമ്മ അർപ്പിക്കുന്ന തൂവൽ പോലുള്ള ചുംബനമാണോ? സ്വർണ്ണ ഒരുകുന്ന സൂര്യകാന്തി പൂവിനപ്പുറവും ഇപ്പുറവും നിന്ന് കാമുകൻ കാമുകിക്കു നൽകുന്ന തിളയ്ക്കുന്ന ആദ്യ ചുംബനമാണോ? ഭർത്തൃജടത്തിൻ്റെ മരിച്ച ചുണ്ടിൽ വിധവ അർപ്പിക്കുന്ന വിരഹസ്നിഗ്ധമായ അന്ത്യചുംബനമാണോ? ഗുരുവിൻ്റെ നവന സ്നാതപാദത്തിൽ യുവസന്യാസി അർപ്പിക്കുന്ന വിശുദ്ധമായ വിരക്തചുംബനമാണോ? അതോ കാറ്റുമരത്തിനും ഇലകിളിക്കുഞ്ഞിനും വെയിൽ വനത്തിനും നിലാവ് നദിക്കും മഴ മലയ്ക്കും നിരന്തരം നൽകുന്ന ഹരിതചുംബനങ്ങളാണോ? ഇപ്പോൾ ഞാനതിനുത്തരം പറയാം. ദേവികുളത്തിന് മുകളിൽ മൂടൽമഞ്ഞിനൊരു വീടുണ്ട്. അപ്പുറത്ത് മലഞ്ചെരിവുകളിൽ കുത്തിയൊലിക്കുന്ന മരതകം. ഇപ്പുറത്ത് ഭൂമിയോളം പഴക്കമേറിയ പാറകളുടെ ആദിമ ഗാംഭീര്യം. പാറക്കെട്ടുകൾക്കിടയിൽ മരണം പോലെ ഇരുട്ടും നിഗൂഢതയും നിറഞ്ഞ ഗുഹ. അതിൽ വെച്ച് പേരറിയാത്ത 37 തരം കാട്ടുപൂക്കളുടെ സമ്മിശ്ര സുഗന്ധം സാക്ഷി നിർത്തി ഞാൻ നിന്നെ ചുംബിച്ചു. അതിൽ ആദ്യ ചുംബനമുണ്ടായിരുന്നു, അന്ത്യചുംബനവും. നീ കുഞ്ഞും കാമുകിയും വിധവയുമായിരുന്നു. ഞാൻ കാറ്റും ഇലയും വെയിലും നിലാവും മഴയുമായി. കാലം മുഴുവൻ ഒരൊറ്റ നിമിഷത്തിലേക്ക് ചുരുങ്ങി. ഇരുളിൽ നമ്മുടെ ചുംബനം ഇടിമിന്നൽ പോലെ തിളങ്ങി. ആ ഗുഹ ബോധിയായി. എനിക്ക് പ്രണയത്തിൻ്റെ വെളിപാടുണ്ടായി. ഇപ്പോൾ ഞാൻ ജന്മങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. അവസാനത്തെ മനുഷ്യ ജോഡിക്കും പ്രണയനിർവാണം ലഭിച്ചു കഴിഞ്ഞേ ഞാൻ പരമപദം പ്രാപിക്കുകയുള്ളൂ.